ഹലോ ഗായ്സ്, നമ്മൾ വെറുതെ ഒന്ന് ട്രെയിൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ട്രെയിൻ കയറി. അധികം തിരക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ ട്രെയിനിൽ. മെല്ലെ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായി ട്രെയിനിൽ പോയിട്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് പോവാമെന്ന്, ചുമ്മാ പോവാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനും ജോൾസിനെയും കൂടെ ഒന്ന് മേലാറ്റൂരൊക്കെ ഒന്ന് പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് കരുതി. ഈ വ്യൂ എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ നേരിട്ട്. നമ്മളിപ്പോൾ വന്നിങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ മേലാറ്റൂർ. പക്ഷേ ഇവിടെ മെയ് ഫ്ലവേഴ്സൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഒന്നും കാണാനില്ല. ഇനി കുറച്ച് ഡോഗ് ഷോ ആവാം അല്ലേ. കണ്ടോ, എല്ലാ ഫ്ലവേഴ്സും പോയി. പിന്നെ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ട് ഒന്നും കാണാനില്ലായിരുന്നു. നല്ല പ്രകൃതി രമണീയമായൊരു പ്ലേസാണ് കേട്ടോ. വിസിറ്റ് ചെയ്യാത്തവർ വന്ന് വിസിറ്റ് ചെയ്യുക, നല്ലൊരു പ്ലേസാണ്. ഞങ്ങൾക്ക് എന്തായാലും ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് നല്ല മുതലായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എനിക്ക് തന്നെ അറിയില്ല എന്താ കാണിക്കേണ്ടതെന്ന്. ഫോട്ടോ പോസിങ് ആണ് ആക്ച്വലി. പക്ഷേ ജോൾസിനെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എന്തോ അന്തം വിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാർ വിചാരിക്കുന്നുണ്ടായിരുന്നു എന്താ ഇവർ ചെയ്യണേന്ന്. ഞങ്ങളെ കുറേ പേര് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാ ചാടിക്കോ, ചാടിക്കോ. എന്താ ഉദ്ദേശിക്കണം? എന്താ കവി? ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു ഇവിടുന്ന് ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ താഴെ ഞാൻ താഴെക്കണോ? ഞാൻ താഴെ പോകുന്നില്ല. ഇവിടേക്ക് ഈ ആംഗിള്. അപ്പം ടാറ്റ മേലാറ്റൂർ. നമുക്ക് പോവാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് പോവാം അല്ലേ. നിലമ്പൂരെത്തി. അപ്പോൾ നമുക്ക് ട്രെയിനിൽ നിന്ന് ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. ടാറ്റ, ബൈ ബൈ.